എല്ലാവർക്കും കാസർഗോഡൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പനിക്കൂർക്കയെ കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാം വീട്ടിൽ സാധാരണ കണ്ടുവരുന്ന കൂടുതൽ പരിപാലനമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഇലയുടെ നീര് കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ചുമ, ജലദോഷം, പനി ഇതൊക്കെ മാറിക്കിട്ടാൻ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. പ്രധാനമായും 3 തരത്തിൽ നമുക്ക് പനിക്കൂർക്ക ഇലയുടെ നീരെടുത്ത് ഉപയോഗിക്കാം. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഇരുമ്പ് പാത്രത്തിൽ, അതായത് ഒരു ഇരുമ്പ് പാത്രം ചൂടാക്കി അതിലേക്ക് ഇല വെച്ച് കൊടുത്ത് അതിനെ ഒന്ന് വാട്ടി ആ ഇലയുടെ നീരെടുത്ത് ഉപയോഗിക്കുന്ന രീതി. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ആവിയിൽ വേവിച്ചിട്ട്, അതായത് ഇല ഒന്ന് ആവിയിൽ ചെറുതായിട്ടൊന്ന് വേവിച്ച് അതിൻ്റെ നീരെടുത്ത് അത് കൊടുക്കുന്ന രീതി. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് കുറച്ച് വെള്ളം നമ്മുടെ പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്ന രീതി. ഇനി നമ്മൾ 1 വയസ്സിൽ കുറവുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഈ പനിക്കൂർക്ക നീര് കൊടുക്കുന്നതെങ്കിൽ ഈ പനിക്കൂർക്കയുടെ ഏകദേശം ഒരു 2 ഇല മതിയാവും. 2 ഇല എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 1 ടീസ്പൂണോളം നീര് കിട്ടും. ഈ 2 ഇലകൾ നന്നായി കഴുകിയെടുത്ത ശേഷം ഒന്നെങ്കിൽ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയിൽ ഒന്ന് വാട്ടിയെടുത്ത് അതിൻ്റെ നീരെടുത്ത് ഒന്നെങ്കിൽ അതിൽ കുറച്ച് കൽക്കഷ്ണം കൂടി അലിയിച്ച് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ നീര് അതുപോലെ തന്നെ കൊടുത്താലും മതിയാവും. ഇങ്ങനെ നമുക്ക് ഒരു 3-4 ദിവസം കുട്ടികൾക്ക് 2 നേരമായിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ഒരാഴ്ച വരെ. അതായത് നമ്മുടെ കുട്ടിയുടെ പനിയെല്ലാം മാറി വരുന്നവരെ, പനിയും ചുമയും ജലദോഷവും ഒക്കെ മാറി വരുന്നത് വരെ നമുക്ക് കൊടുക്കാം. ഇനി 1 വയസ്സിൽ കൂടുതലുള്ള കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ 2-3 ടീസ്പൂൺ നീരെടുത്ത് അതിലേക്ക് ഒന്നെങ്കിൽ ചെറുതേനായിരിക്കും കൂടുതൽ നല്ലത്, ചെറുതേൻ ചേർത്ത്, അതായത് ഒരു 2 ടീസ്പൂൺ നിങ്ങൾ നീരെടുക്കുകയാണെങ്കിൽ ഒരു 1/2 ടീസ്പൂണോ 3/4 ടീസ്പൂണോ തേൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി മുതിർന്നവർക്കാണെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ പനിക്കൂർക്ക നീരെടുത്ത് അതിൽ വേണമെങ്കിൽ തേൻ ചേർത്ത് അങ്ങനെ മിക്സ് ചെയ്ത് 2 നേരമായിട്ട് കഴിക്കാവുന്നതാണ്. ഇനി മുലയൂട്ടുന്ന അമ്മമാർക്കും ഈ പനിക്കൂർക്ക നീര് നല്ലതാണ്. അതായത് പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ പനിക്കൂർക്ക നീര് സഹായിക്കും. അതുപോലെ തന്നെ ഈ പനിക്കൂർക്ക നീര് അമ്മയുടെ ശരീരത്തിലൂടെ അതിൻ്റെ ഗുണങ്ങൾ കുട്ടിയിലേക്കും എത്തുന്നതാണ്. അതുകൊണ്ട് മുലയൂട്ടുന്ന അമ്മമാർക്കും പനിക്കൂർക്ക നീര് കഴിക്കാവുന്നതാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നട്ടു വളർത്തിയിരിക്കുന്ന പനിക്കൂർക്ക ചെടിയാണ്. നിങ്ങളിത് 1 പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇതിന് വെള്ളം ഒഴിച്ച് മാത്രം കൊടുത്താൽ മതിയാവും. കൂടുതലായിട്ട് പരിപാലനമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ വർഷം കഴിയുമ്പോഴും പഴയ ചെടിയിൽ നിന്നും ചെറിയ കഷ്ണങ്ങൾ എടുത്ത് പുതിയ മണ്ണും വളവും ഒക്കെ ചേർത്ത് വീണ്ടും നട്ടു കൊടുക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും നല്ല ആരോഗ്യമുള്ള ഇലകൾ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നിന്നും ഏകദേശം ഒരു 4 ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇല നല്ലപോലെ കഴുകിയെടുത്ത ശേഷം ഞാനിത് ആവിയിൽ വേവിച്ച് നീരെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള പനിക്കൂർക്ക ഇലയാണ്. ഇത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തു വെച്ചിട്ടുള്ളതാണ്. 4 ഇലകൾ, ഇതുപോലുള്ള 4 ഇലകൾ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 1/2 ടീസ്പൂൺ തേനാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാം. എന്നിട്ട് അതിൻ്റെ ആവിയിൽ നമുക്ക് നമ്മുടെ ഇലകൾ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പം ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ വെച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് ഇതുപോലെ അരിപ്പ പോലുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതായത് ആവി മുകളിലേക്ക് കയറി വരാൻ വേണ്ടിയാണ് ഇതുപോലെ ചെറിയ ഹോൾസ് ഉള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് നമ്മുടെ ഇലകൾ വെച്ച് കൊടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇലകളെല്ലാം ആവിയിൽ ഒന്ന് വാടി വരുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകൂടി ഈ ഇലകളെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. മറ്റേ ഭാഗം കൂടി
ഒന്ന് വാടി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഈ ഇലകളെ ഒന്ന് തണുക്കാൻ വേണ്ടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ ഈ ഇലകൾ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കൈകൊണ്ട് ഞാൻ രണ്ട് ഇലകളായിട്ട് പിഴിഞ്ഞതിൻ്റെ നീര് നമ്മുടെ ഓൾറെഡി എടുത്തു വെച്ചിട്ടുള്ള തേനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മുഴുവൻ നീരും ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില പൊടികളൊക്കെ നമ്മുടെ ഈ നീരിലുണ്ടാവും. അതെല്ലാം നമ്മൾ മാറ്റിയെടുക്കണം. കാരണം നമ്മൾ ചെറിയ കുട്ടികൾക്കാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊടികളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ 1 വയസ്സിൽ കുറവുള്ള കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ കൽക്കഷണം ചേർത്ത് മിക്സ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ 1 വയസ്സിൽ കൂടുതലുള്ള കുട്ടികൾക്കാകുമ്പോൾ നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്താൽ മതി. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.